വെൽക്കം ബാക്ക് ടു സജാസ് വൂൾ. അപ്പോൾ ഇന്ന് എൻ്റെ മുമ്പ് തയ്യാറാക്കിയിട്ടുള്ളത് കോളിഫ്ലവർ ഫ്രൈ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പേ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടണും കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായി ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കോളിഫ്ലവർ ഇപ്പോൾ മുഴുവനായും ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് അതിലോട്ടേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും അതേപോലെ തന്നെ ഉപ്പും ചേർത്ത് നന്നായി ബോയിൽ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ച് ഒരു 3-4 മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ നന്നായി ബോയിൽ ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊരു അരിപ്പ പാത്രത്തിലോട്ടേക്ക് മാറ്റിയിട്ട് നല്ല വെള്ളമൊക്കെ വറ്റി വെക്കാം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവറിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ നന്നായി മാഗ്നേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ സാദാ പൗഡറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ടേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചപ്പും ഇട്ടിട്ടുണ്ട്. എണ്ണ കുറച്ച് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കോളിഫ്ലവർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തിന്നാൽ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതേപോലത്തെ പുത്തൻ വീഡിയോസുമായി വീണ്ടും വരുന്നതായിരിക്കും. സോ ടേക്ക് കെയർ, ബൈ ബൈ.